ശ്രീഗുരു വൈഷ്ണവാം ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസ്തേ ദേവി പ്രണമാമി ഹരിപ്രിയ വാഞ്ചാകൽപതരൂപശ കൃപാ സിന്ധുഭ്യേ പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസുരൂപം ഭക്താവതാരം ഭക്താഖ്യാനമാമി ഭക്തശക്തിക നിത്യാനന്ദമഹനവമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിശതം നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നിധിനാമിനി നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരണേ പുണ്യവാദി പാശ്ചാത്യദേശധാരണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ നമഃ ശ്രീല പ്രഭുപാദ की जय गुरु प्रकाश की जय निताय गौर प्रेमानंदे हरे हरे मदेक बंधु मत्संगिन मद्गुरु मन्महादन अन्निष्टारक मद्भाग्या मदानंदा नमोस्तुते ग्रंथराय श्रीमद् भागवतम की जय श्रीमद् भागवतम पंचमस्कंदം 19-ാം അധ്യായം ശ്ലോകം 9. ഇന്നലെ നമ്മള് രാമചന്ദ്ര ഭഗവാന്റെ അവതാരത്തെ കുറിച്ചും ഹനുമാനും മറ്റുള്ള ഭക്തന്മാരൊക്കെ രാമചന്ദ്ര ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നതും പ്രാർത്ഥിക്കുന്നതും ഒക്കെ പഠിച്ചു അല്ലെ. ഇന്ന് നരനാരായണന്മാരുടെ അവതാരത്തെ കുറിച്ചിട്ടാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാരതേ അഭിവർഷേ ഭഗവാൻ നരനാരായണാഖ്യ ആകൽപാന്തം ഉപചിത ധർമ്മജ്ഞാന വൈരാഗ്യൈശ്വര്യോപശമോ പരമാത്മോപലം. ഇന്നലെ എടുത്തിരുന്നു ഈ ശ്ലോകം എടുത്തിരുന്നു. എടുത്ത പോലെ തോന്നുന്നു. അവസാനമായിട്ട് എടുത്തിരുന്നു തോന്നുന്നു ഈ ശ്ലോകം അല്ലെ. ഇന്നലെ എടുത്തിരുന്നു പ്രഭുജി. ഞാൻ 10 മാർക്ക് ചെയ്ത് പ്രഭുജി. ഓക്കെ, 10ാമത്തെ. അതെ, ഇത് ഇന്നലെ എടുത്തിരുന്നു, എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല. ഓക്കെ, ഇത് വായിച്ചിട്ട് ഇന്നലെ 10ലേക്ക് നമുക്ക് പോവാം. ഓക്കെ, താങ്ക് യു. ഹരേ കൃഷ്ണ. ശ്ലോകം ചെല്ലുമ്പോ ഇന്നലെ എടുത്തതായിട്ട് തോന്നുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 10ാമത്തെ എടുക്കാം. ഓക്കെ. പരമാത്മോ ഫലംപന മനുഗ്രഹായാത്മവദാൻ മനുകമ്പയാ തപോ അവ്യക്തഗതിരശ്യതി. ഭാരതേപി വർഷേ ഭഗവാൻ നരനാരായണാഖ്യാകൽപാന്ത ഉപചിത ധർമ്മജ്ഞാന വൈരാഗ്യൈശ്വര്യോപശമോ പരമാത്മോപലംബന മനുഗ്രഹായാത്മവദാ മനുകമ്പയാ തപോ അവ്യക്തഗതിശരതി. ഓക്കെ, നമുക്ക് 10ലേക്ക് പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ. തം ഭഗവാൻ നാരദോ വർണ്ണാശ്രമവതീഭിർഭാരതീഭിഃ പ്രജാഭിർഭഗവത് പ്രോക്താഭ്യാം സാംഖ്യയോഗാഭ്യാം ഭഗവദനുഭാവോപവർണ്ണനം സ്ഥാവർണേരുപദേശ്യമാണഃ.
परमभक्तिभावेनोपसरति इदं चाभिगृणाति तं भगवान् नारदो वर्णाश्रमभवतीभिर्भारतीभिः प्रजाभिर्भगवत्प्रोक्ताभ्यां साङ्ख्ययोगाभ्यां भगवदनुभावोपवर्णनं सावर्णैरुपदेश्यमानः परमभक्तिभावेनोपसरति इदं चाभिगृणाति। हरे कृष्ण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। तं भगवान् नारदो वर्णाश्रमवतीभिर्भारतीभिः भगवान् नारदो वर्णाश्रमवतीभिर्भारतीभिः प्रजाभिर्भगवत्प्रोक्ताभ्यां साङ्ख्ययोगाभ्याम् प्रजाभिर्भगवत्प्रोक्ताभ्यां साङ्ख्ययोगाभ्याम् भगवदनुभावोपवर्णनं सावर्णैरुपदेश्यमानः परमभक्तिभावेनोपसरति इदं चाभिगृणाति तं भगवान् नारदो वर्णाश्रमवतीभिर्भारतीभिः इदं भगवान् नारदो प्रजाभिर्भगवत्प्रोक्ताभ्यां साङ्ख्ययोगाभ्याम् भगवदनुभावोपवर्णनं सावर्णैरुपदेश्यमानः परमभक्तिभावेनोपसरति इदं चाभिगृणाति हरे कृष्ण। हरे कृष्ण। 10ാമത്തെ ശ്ലോകം ഒരാളെ ചൊല്ലിക്കൊടുക്കട്ടോ. ഹരേ കൃഷ്ണ. മാലതി ശ്യാമതി ദസ്മതി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। ചൊല്ലിക്കോ. ओम नमो भगवते वासुदेवाय तं भगवान् नारदो वर्णाश्रमवतीभिर्भारतीभिः प्रजाभिर्भगवत्प्रोक्ताभ्यां साङ्ख्ययोगाभ्यां भगवदनुभावोपवर्णनं सावर्णैरुपदेक्ष्यमाण परमभक्तिभावेनोपसरति इदं चाभिगृणाति। हरे कृष्ण प्रभु जी। हरे कृष्ण. वात्सलाचार्य माता जी चलिकോളൂ. हरे कृष्ण. हरे कृष्ण प्रभु जी। चलिए. ओम नमो भगवते वासुदेवाय तं भगवान् नारदो वर्णाश्रमवतीभिर्भारतीभिः प्रजाभिर्भगवत्प्रोक्ताभ्यां साङ्ख्ययोगाभ्यां भगवदनुभावोपवर्णनं सावर्णैरुपदेक्ष्यमाणः परमभक्तिभावेनोपसरति इदं चाभिगृणाति। हरे कृष्ण प्रभु जी। हरे कृष्ण. विद्यानाथ हरे माता जी. कृष्ण. हरे कृष्ण प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय तं भगवान् नारदो वर्णाश्रमवतीभिर्भारतीभिः प्रजाभिर्भगवत्प्रोक्ताभ्यां साङ्ख्ययोगाभ्यां भगवदनुभावोपवर्णनं सावर्णैरुपदेक्ष्यमाण परमभक्तिभावेनोपसरति इदं चाभिगृणाति। हरे कृष्ण प्रभु जी. हरे कृष्ण. निर्मला माता जी चलिकോളൂ. हरे कृष्ण. हरे कृष्ण प्रभु जी. चलिए. ओम नमो भगवते वासुदेवाय तं भगवान् नारदो वर्णाश्रमवतीभिर्भारतीभिः प्रजाभिर्भगवत्प्रोक्ताभ्यां साङ्ख्ययोगाभ्यां भगवदनुभावोपवर्णनं सावर्णैरुपदेश्यमाणः परमभक्तिभावनोपसरति इदं चाभिगृणाति। हरे कृष्ण प्रभु जी. हरे कृष्ण. रामेंद्र प्रभु. हरे कृष्ण प्रभु. हरे प्रभु जी. ओम नमो भगवते वासुदेवाय तं भगवान् नारदो वर्णाश्रमवतीभिर्भारतीभिः
प्रजाभिर्भगवत्प्रोक्ताभ्यां साङ्ख्ययोगाभ्यां भगवदनुभावोपवर्णनं सावर्णैरुपदेक्ष्यमाणः परमभक्तिभावेनोपसरति इदं चाभिगृह्णाति। हरे प्रभु जी। सीतारामन माता जी चलिए। हरे कृष्णा। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। तम भगवान नारदो वर्णाश्रमवती बिर्भारदीपीः प्रजाभिर्भगवत्प्रोक्ताभ्यां सांख्ययोगाभ्यां भगवदनुभाववर्णनं सावर्णरूप दीक्ष्यमाणा परमभक्तिभावेनोपसरति इदं चाभ्यगृणादि। हरे कृष्ण प्रभु जी। हरे कृष्ण। पंकजाक्षी माता जी चलिए। हरे कृष्ण प्रभु जी प्रणामम। प्रणाम ओम चलिए। नमो भगवते वासुदेवाय। तम भगवान नारदो वर्णाश्रमवदिभिर्भारदीभिः प्रजाभिर्भगवत् प्रोक्ताभ्यां साख्ययोगाभ्यां भगवदानुभावोपवर्णनं सावर्णैरुपदेश्यमाणः परमभक्तिभावेनोपसरदीदं चाभिगृणादि। हरे कृष्ण प्रभु जी। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। तं भगवान् नारदो वर्णाश्रमवदिभिर्भारदीभिः प्रजाभिर्भगवत्प्रोक्ताभ्यां साङ्ख्ययोगाभ्यां भगवदनुभावोपवर्णनं सावर्णैरुपदेच्यमानः परमभक्तिभावेनोपसरति इदं चाभिगृणादि। हरे कृष्णा। हरे कृष्ण। हरे कृष्णा। हरे कृष्णा। शारदा जी मधुर माता जी चलिए। हरे कृष्णा। प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। तं भगवान् नारदो वर्णाश्रमवदीभिर्भारदीभिः प्रजाभिर्भगवत्प्रोक्ताभ्यां साङ्ख्ययोगाभ्यां भगवदनुभावोपवर्णनं सावर्णैरुपदेश्यमाणः परमभक्तिभावेनोपसरति इदं चाभिगृह्णाति। हरे कृष्ण प्रभु जी। हरे कृष्ण। उषा नायर माता जी चलिए। हरे हरे कृष्ण प्रभु जी। हरे कृष्ण। चलिए। ओम नमो भगवते वासुदेवाय। तं भगवान् नारदो वर्णाश्रमवदीभिर्भारदीभिः प्रजाभिर्भगवत्प्रोक्ताभ्यां साङ्ख्ययोगाभ्यां भगवदनुभावोपवर्णनं सावर्णैरुपदेक्षुमाणः परमभक्तिभावेनोपसरति इदं चाभिगृणादि। हरे कृष्ण प्रभु जी। हरे कृष्ण। हरे कृष्ण। നമുക്ക് മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാൻ നമുക്ക് ദൈവം പ്രവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സാംസ്കൃതിക നാരദ പഞ്ചരാത്രം എന്ന തന്റെ സ്വന്തം ഗ്രന്ഥത്തിൽ നാരദമുനി ജ്ഞാനത്തിലൂടെയും നിഗൂഢ യോഗ നിർവ്വഹണത്തിലൂടെയും ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം ഭക്തി എങ്ങനെ നേടാമെന്ന് വളരെ വിശദമായി വിവരിക്കും. ഭഗവാന്റെ പരമദൈവത്വകൃഷ്ണനായ ഭഗവാന്റെ മഹത്വങ്ങളും അദ്ദേഹം വിവരിക്കും. നാരദ മഹാമുനി ഈ അതീന്ദ്രിയ സാഹിത്യത്തിലെ പ്രമാണങ്ങൾ വർണ്ണാശ്രമധർമ്മം കർശനമായി പിന്തുടരുന്ന ഭാരതവർഷത്തിലെ ജനങ്ങളെ ഭഗവാന്റെ ഭക്തി സേവനം എങ്ങനെ നേടാമെന്ന് പഠിപ്പിക്കുന്നതിന് വേണ്ടി സാവർണിമനുവിനെ ഉപദേശിച്ചു. അപ്രകാരം നാരദ മഹാമുനി വർഷവാസികൾക്കൊപ്പം സദാ നരനാരായണ ആരാധനയിൽ മുഴുകി. അദ്ദേഹം താഴെ പറയും പോലെ കീർത്തിച്ചു. ഭാവാർത്ഥമേസ് ഭക്തിവേദാന്ത സാംസ്കൃതിക ശ്രീ ചൈതന്യ മഹാപ്രഭു വ്യക്തമായി പ്രഖ്യാപിച്ചു, ഭാരതഭൂമിത്തെ ഹൈല മനുഷ്യ ജന്മയാര ജന്മ സാർത്ഥക കരി കര പരോപകാര. ഭാരതഭൂമിത്തെ ഹൈല മനുഷ്യ ജന്മയാര ജന്മ സാർത്ഥക കരി കര പര ഉപകാര. മനുഷ്യ ജീവിത ദൗത്യത്തിന്റെ യഥാർത്ഥ വിജയം അഥവാ സാഫല്യം ഇന്ത്യയിൽ അഥവാ ഭാരതവർഷത്തിൽ നേടാൻ കഴിയും. എന്തുകൊണ്ടെന്നാൽ ജീവിതത്തിന്റെ ലക്ഷ്യവും വിജയവും നേടുന്ന രീതിയും ഇവിടെ തെളിവാണ്. വർണ്ണാശ്രമധർമ്മം പിന്തുടരുന്നവർക്ക് വേണ്ടി ഭാരതവർഷത്താൽ
പ്രത്യേകം നൽകപ്പെടുന്ന ഈ അവസരങ്ങൾ ജനങ്ങൾ പ്രയോജനപ്പെടുത്തണം. 4 സാമൂഹിക ക്രമങ്ങളും ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. ആത്മീയ ജീവിതത്തിന്റെ 4 ക്രമങ്ങളും ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം പിന്തുടരാത്ത പക്ഷം നാം നമ്മുടെ ജീവിതത്തിൽ വിജയം പ്രാപിക്കുന്ന പ്രശ്നമില്ല. നിർഭാഗ്യവശാൽ കലിയുടെ സ്വാധീന നിമിത്തം ഇപ്പോൾ എല്ലാം നഷ്ടമായിരിക്കുന്നു. ഭാരതവർഷവാസികൾ ക്രമേണ തരം താഴ്ന്ന് മ്ലേച്ഛരും യവനരുമായി കൊണ്ടിരിക്കുന്നു. അവർ എങ്ങനെ മറ്റുള്ളവരെ ഉപദേശിക്കും? അതിനാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു പ്രഖ്യാപിച്ചതുപോലെ ഈ കൃഷ്ണാവബോധ പ്രസ്ഥാനം ആരംഭിച്ചത് ഭാരതവർഷത്തിലെ ജനങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ലോകത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഇനിയും സമയമുണ്ട്. ഭാരതവർഷത്തിലെ ജനങ്ങൾ ഈ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തെ ഗൗരവപൂർവ്വം സ്വീകരിക്കുന്ന പക്ഷം നരകീയ അവസ്ഥകളിലേക്കുള്ള പതനത്തിൽ നിന്നും സമസ്ത ലോകവും രക്ഷിക്കപ്പെടും. കൃഷ്ണാവബോധ പ്രസ്ഥാനം പാഞ്ചരാത്രിക വിധി പ്രക്രിയയും ഭാഗവത വിധിയും ഒരുപോലെ പിന്തുടരുന്നതിനാൽ ജനങ്ങൾക്ക് ഈ പ്രസ്ഥാനത്തെ പ്രയോജനപ്പെടുത്താനും അവരുടെ ജീവിതം വിജയകരമാക്കാനും കഴിയും. 11ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ഉപശമശീലായോ ആത്മ്യായ. നമോ അകിഞ്ചന വിത്തായ ഋഷിഋഷഭായ നരനാരായണായ. പരമഹംസ പരമഗുരവേ ആത്മാരാമാധിപതേ നമോ നമ ഇതി. ഓം നമോ ഭഗവതേ ഉപശമശീലായോ പരതനാത്മ്യായ. നമോ അകിഞ്ചന വിത്തായ ഋഷിഋഷഭായ നരനാരായണ. പരമഹംസ പരമഗുരവേ ആത്മാരാമാധിപതയേ നമോ നമ ഇതി. നാരദമുനി നരനാരായണ ഋഷിമാർക്ക് പ്രാർത്ഥനകൾ അർപ്പിക്കുന്നതാണ്. നമുക്ക് നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവര് അനിത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ഉപശമശീലായോ പരദാനാത്മ്യായ. നമോ കിഞ്ചന വിത്തായ ഋഷിഋഷഭായ നരനാരായണായ. പരമഹംസ പരമഗുരവേ ആത്മാരാമാധിപതയേ നമോ നമ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അത് 3 ലൈനിലാണുള്ളത്. കുറച്ച് വലിയ ശ്ലോകമാണ്. അപ്പൊ അത് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ അത് കട്ട് ചെയ്ത് ചൊല്ലാം. അപ്പൊ ഇത് പറയുമ്പോൾ നമ്മള് നമോ അകിഞ്ചന വിത്തായ എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞു അല്ലെ. ഭൗതികമായ സമ്പത്തുകളൊന്നും ഇല്ലാത്തവരുടെ സ്വന്തമായിട്ടുള്ള ഭഗവാൻ. നമോ അകിഞ്ചന വിത്തായ. ഇത് ഒന്ന് പറയണം കേട്ടോ. വത്സലായ മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ഉപസമശീലായോ പരതനാത്മ്യായ. നമോ അകിഞ്ചന വിത്തായ ഋഷിഋഷഭായ നരനാരായണായ. പരമഹംസ പരമഗുരുവേ ആത്മാരാമാധിപതയേ നമോ നമ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തനുപ്രതി മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ഉപശമശീലായോ പരതാനാത്മ്യായ. നമോ കിഞ്ചന വിത്തായ ഋഷിഋഷഭായ നരനാരായണായ. പരമഹംസ പരമഗുരവേ ആത്മാരാമാധിപതയേ നമോ നമ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ശാരദ ശുഭസ്മൃതി ദസ്മതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ഉപശമശീലായോ പരധാത്മ്യായ. നമോ അകിഞ്ചന വിത്തായ ഋഷിഋഷഭായ നരനാരായണായ. പരമഹംസ പരമഗുരുവേ ആത്മരാമാധിപതയേ നമോ നമ ഇതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭാവിദ്യ മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ഉപശമശീലായ
അകിഞ്ചനവിദ്യായ ഋഷീർഷഭായ നരനാരായണായ പരമഹംസ പരമഗുരുവേ ആത്മാരാമാധിപതയെ നമോ നമ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. സിന്ധുസിക്ക മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ഉപശമശീലായോ ഭരദാനാത്മ്യായ. നമോ അകിഞ്ചനവിത്തായ ഋഷികൃഷഭായ നരനാരായണായ പരമഹംസ പരമഗുരവേ ആത്മാരാമാധിപതയേ നമോ നമ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. വത്സല ഗോപാലൻ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ഉപശമശീലായോ പരദാനാത്മായ. നമോ അകിഞ്ചനവിത്തായ കൃഷിർഷാഭായ നരനാരായണായ പരമഹംസ പരമഗുരവേ ആത്മാരാമാധിപതയേ നമോ നമ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിഘ്നേശ്വരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ഉപശമശീലായ ഉപരത അനാത്മ്യായ. നമോ അകിഞ്ചനവിത്തായ ഋഷിഋഷഭായ നരനാരായണായ പരമഹംസ പരമഗുരുവേ ആത്മാരാമാധിപതയേ നമോ നമ ഇതി. ഹരേ കൃഷ്ണ. പാരരാമ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ഉപശമശീലായോ പരദാനാത്മയേ. നമോ അകിഞ്ചനവിത്തായ ഋഷിഷഭായ നരനാരായണായ പരമഹംസ പരമഗുരവേ ആത്മരാമാധിപതയേ നമോ നമോ നമ ഇതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമായസ്മരൺ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ ഉപശമശീലായോ ഭരദാനാത്മ്യായ. നമോ അകിഞ്ചനവിത്തായ ഋഷിഋഷഭായ നരനാരായണായ പരമഹംസ പരമഗുരവേ ആത്മാരാമാധിപതയേ നമോ നമ ഇതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭാ പ്രദീപ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ഉപശമശീലയോ പരേതനാത്മ്യായ. നമോ അകിഞ്ചനവിത്തായ ഋഷിഋഷഭായ നരനാരായണായ പരമഹംസ പരമഗുരവേ ആത്മാരാമാധിപതേ നമോ നമ ഇതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ഉപശമശീലായോ പരദാനാത്മ്യായ. നമോ അകിഞ്ചനവിത്തായ ഋഷിഋഷഭായ നരനാരായണായ പരമഹംസ പരമഗുരവേ ആത്മാരാമാധിപതയേ നമോ നമ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിദ്യാചാരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ഉപശമശീലോയോ പരത അനാത്മ്യായ. നമോ കിഞ്ചനവിത്തായ ഋഷീഷഭായ നരനാരായണായ പരമഹംസ പരമഗുരവേ ആത്മാരാമാധിപതി നമോ നമ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ഉപശമശീലായ ഉപരധാനാത്മ്യായ. നമ അകിഞ്ചനവിത്തായ ഋഷിഋഷഭായ നരനാരായണായ പരമഹംസ പരമഗുരവേ ആത്മാരാമാധിപതയേ നമോ നമ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചിത്രാജി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ഉപശമശീലായ ഉപരത അനാത്മായ. നമോ അകിഞ്ചനവിത്തായ ഋഷീഷഭായ നരനാരായണായ പരമഹംസ പരമഗുരുവേ ആത്മാരാമാധിപതയേ
അധിപതയോ നമോ നമ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ഉപശമശീലായോ പരധാന്യാത്മായ. നമോ കിഞ്ചന വിത്തായ ഋഷിഋഷഭായ നരനാരായണായ പരമഹംസ പരമഗുരവേ ആത്മാരാമാധിപതയേ നമോ നമ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രധാനപദാർത്ഥവും ഓം. അല്ലയോ പരമോന്നതനായ ഭഗവാനെ നമഃ. എന്റെ ആദര പ്രണാമങ്ങൾ ഭഗവതേ പരമദിയോത കൃഷ്ണനായ ഭഗവാനായി. ഉപശമശീലായ, ഇന്ദ്രിയങ്ങളെ നയിക്കുന്നവൻ. ഉപരത അന്യാത്മയ, ഈ ഭൗതിക ലോകത്തോട് യാതൊരു ആകർഷണവും ഇല്ലാതെ. നമഃ, എന്റെ ആദര പ്രണാമങ്ങൾ. അകിഞ്ചന വിത്തായ, ഭൗതിക സമ്പത്തുകളില്ലാത്ത വ്യക്തികളുടെ ഏക സ്വത്തായ പരമദിയോത കൃഷ്ണനായ ഭഗവാനായി. ഋഷഭായ, മുനിമാരിൽ ശ്രേഷ്ഠൻ. നരനാരായണൻ പരമഹംസ പരമഗുരവേ, എല്ലാ പരമഹംസന്മാരുടെയും മുക്തരായ വ്യക്തികളുടെയും ഏറ്റവും ശ്രേഷ്ഠനായ ആധ്യാത്മിക ഗുരു. ആത്മാരാമ അധിപതയെ, ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തികളിൽ ശ്രേഷ്ഠൻ. നമഃ നമഃ, വീണ്ടും വീണ്ടും എന്റെ ആദര പ്രണാമങ്ങൾ. ഇതി, ഇപ്രകാരം. വർത്തനം ഭാവാർത്ഥം ജയ. എല്ലാ വിശുദ്ധ വ്യക്തിത്വങ്ങളിലും വെച്ച് അതിശ്രേഷ്ഠനായ പരമദിവ്യോത്ത കൃഷ്ണനായ ഭഗവാൻ നരനാരായണന്റെ ആദര പ്രണാമങ്ങൾ അർപ്പിക്കട്ടെ. അദ്ദേഹം ഏറ്റവും ആത്മനിയന്ത്രണമുള്ളവനും ഏറ്റവും ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവനുമാണ്. വിദ്യാഹങ്കാരമുക്തനായ അദ്ദേഹം ഭൗതിക സമ്പത്തുകളില്ലാത്ത വ്യക്തികളുടെ സമ്പത്താണ്. അദ്ദേഹം മനുഷ്യജീവികളിൽ ഏറ്റവും ശ്രേഷ്ഠരായ പരമഹംസന്മാരുടെയും ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരുടെയും ആധ്യാത്മിക ഗുരുവാണ്. അദ്ദേഹത്തിന്റെ പങ്കജപാദങ്ങളിൽ ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ ആവർത്തിച്ച് സമർപ്പിക്കട്ടെ. ജയ. 12ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗായതി ചേദം കർത്താസ്യ സ്വർഗാദിഷു യോ ന ബാധ്യതേ ന ഹന്യതേ ദേഹഗതോപി ദൈഹികൈ ദ്രഷ്ടുർന ദൃഗ്യസ്യ ഗുണൈർവിദുഷ്യതേ തസ്മൈ നമോ ആസക്ത വിവിക്ത സാക്ഷിനേ. ഗായതി ചേദം കർത്താസ്യ സർഗാദിഷു യോ ന ബധ്യതേ ന ഹന്യതേ ദേഹഗതോപി ദൈഹികൈഃ ദ്രഷ്ടുർന ദൃഗ്യസ്യ ഗുണൈർവിദുഷ്യതേ തസ്മൈ നമോ ആസക്ത വിവിക്ത സാക്ഷിനേ. ഏറ്റവും ശക്തനും വിശുദ്ധനുമായ നാരദ മുനിയും താഴെ പറയുന്ന മന്ത്രങ്ങൾ ഉരുവിട്ട് നരനാരായണനെ ആരാധിക്കുന്നു. പരമദിവ്യോത്ത കൃഷ്ണനായ ഭഗവാൻ ഈ ദൃശ്യ പ്രപഞ്ചത്തിന്റെ സൃഷ്ടി സംഹാരങ്ങളുടെ യജമാനാണെങ്കിലും അദ്ദേഹം മിഥ്യാഹങ്കാരത്തിൽ നിന്നും പരിപൂർണ സ്വതന്ത്രനാണ്. വിഡ്ഢികൾക്ക് അദ്ദേഹം നമ്മളെ പോലുള്ള ഒരു ഭൗതിക ശരീരം സ്വീകരിച്ച് പ്രത്യക്ഷപ്പെട്ടവനാണെങ്കിലും അദ്ദേഹം വിശപ്പ്, ദാഹം, ക്ഷീണം തുടങ്ങിയ ശാരീരിക പീഡനങ്ങളാൽ ബാധിതനല്ല. അദ്ദേഹം എല്ലാം കാണുന്ന സാക്ഷിയാണെങ്കിലും കാണുന്ന വസ്തുക്കളൊന്നും അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളെ മലിനമാക്കുകയില്ല. അനാസക്തനും ലോകത്തിന്റെ പരിശുദ്ധ സാക്ഷിയുമായ പരമാത്മാവിന് പരമദിവ്യോത്ത കൃഷ്ണനായ ഭഗവാന് ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കട്ടെ. പരമദിവ്യോത്ത കൃഷ്ണനായ ഭഗവാൻ കൃഷ്ണൻ ശാശ്വത തത്വത്തിന്റെ ശരീരവും അതീന്ദ്രിയ പരമാനന്ദവും പൂർണ്ണജ്ഞാനവുമായ സച്ചിദാനന്ദ വിഗ്രഹമാണ്. ഈ ശ്ലോകത്തിൽ അദ്ദേഹത്തെ പൂർണ്ണമായി വിവരിച്ചിരിക്കുന്നു. കൃഷ്ണൻ സമഗ്ര സൃഷ്ടിയുടെയും സൃഷ്ടാവാണ്. എങ്കിലും അദ്ദേഹം അവയോട് നിർമ്മമനാണ്. നമുക്ക് വളരെ ഉയരമുള്ള ഒരു അമ്പരചുംബി നിർമ്മിക്കണമെങ്കിൽ
നമുക്ക് അതിനോട് വളരെ പ്രതിപത്തി ഉണ്ടായിരിക്കും. പക്ഷേ കൃഷ്ണൻ അത്രയ്ക്ക് പരിത്യാഗിയായതിനാൽ എല്ലാം സൃഷ്ടിച്ചിട്ടും അദ്ദേഹത്തിന് ഒന്നിനോടും മമതയില്ല. ന ബദ്ധ്യതേ. അതിലേറെ കൃഷ്ണന് അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ശരീരം സച്ചിദാനന്ദ വിഗ്രഹം ഉണ്ടെങ്കിലും അദ്ദേഹം ദൈഹികമെന്നു വിളിക്കപ്പെടുന്ന ശാരീരിക ആവശ്യങ്ങളാൽ അസ്വസ്ഥനാക്കപ്പെടുന്നില്ല. ഉദാഹരണത്തിന് അദ്ദേഹത്തിന് ഒരിക്കലും വിശപ്പോ ദാഹമോ ക്ഷീണമോ ഇല്ല. നഹന്യതേ ദേഹ ഗതോ അപി ദൈഹികേ. വീണ്ടും എല്ലാം കൃഷ്ണന്റെ സ്വത്താകയാൽ അദ്ദേഹം എല്ലാം കാണുകയും എല്ലായിടത്തും സന്നിഹിതനാവുകയും ചെയ്തു. പക്ഷെ അദ്ദേഹത്തിന്റെ ശരീരം അതീന്ദ്രിയമാകിയാൽ അദ്ദേഹം ദർശനത്തിനും ദർശന വസ്തുക്കൾക്കും ദർശന പ്രക്രിയക്കും അതീതനാണ്. ഒരു വസ്തു സുന്ദരമെന്ന് കണ്ടാൽ നമ്മൾ തൽക്ഷണം അതിനാൽ ആകർഷിക്കപ്പെടും. സുന്ദരിയായ ഒരു സ്ത്രീയുടെ ദർശനം ഒരു പുരുഷനെയും സുന്ദരനായ ഒരു പുരുഷന്റെ ദർശനം സ്വാഭാവികമായും ഒരു സ്ത്രീയെയും ആകർഷിക്കും. എങ്ങനെ തന്നെ ആയാലും കൃഷ്ണൻ ഈ അപരാധങ്ങൾക്കെല്ലാം അതീന്ദ്രനാണ്. അദ്ദേഹം എല്ലാം കാണുന്നവനാണെങ്കിലും തെറ്റായ കാഴ്ച മൂലം ബാധിതനാകുന്നില്ല. നദൃക്യസ്യ ഗുണൈർവിദൂഷ്യതേ. അതിനാൽ അദ്ദേഹം എല്ലാറ്റിന്റെയും സാക്ഷിയും കാഴ്ചക്കാരനുമാണെങ്കിലും താൻ കാണുന്ന ഒന്നിന്റെയും പ്രവൃത്തികളോട് മമത പുലർത്താതെ അദ്ദേഹം എല്ലാറ്റിൽ നിന്നും അകന്നു നിൽക്കുന്നു. അദ്ദേഹം എല്ലായ്പ്പോഴും ഒന്നിനോടും ബന്ധപ്പെടാതെ വേറിട്ട് നിൽക്കുന്ന സാക്ഷി മാത്രമാണ്. പ്രഭുപാദ് കീ ജയ്. 13ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ഹി യോഗേശ്വര യോഗ നൈപുണം ഹിരണ്യഗർഭോ ഭഗവാൻ ജഗാദയത് യദന്തകാലേ ത്വയി നിർഗുണേ മനോ ഭക്ത്യാദീതോ യതിദുഷ്കളേ വരാഹ. ഇദം ഹി യോഗേശ്വര യോഗ നൈപുണം ഹിരണ്യഗർഭോ ഭഗവാൻ ജഗാദയത് യദന്തകാലേ ത്വയി നിർഗുണേ മനോ ഭക്ത്യാദീതോ യതിദുഷ്കളേ വരാഹ. ഭാവാർത്ഥം ശ്രീ പ്രഭുപാദ്. എല്ലാ നിഗൂഢ ശക്തികളുടെയും ഗുരുവായ അല്ലയോ എന്റെ ഭഗവാനെ, സ്വയം സാക്ഷാത്കൃതനായ ബ്രഹ്മദേവനാൽ അഥവാ ഹിരണ്യഗർഭനാൽ പറയപ്പെട്ട യോഗ പ്രക്രിയയുടെ വിശകലനമാണ്. എല്ലാ യോഗികളും മരണസമയത്ത് ഭൗതിക ശരീരത്തോട് പരിപൂർണ നിസ്സംഗത പുലർത്തി അങ്ങയുടെ പങ്കജവാദങ്ങളിൽ മനസ്സുറപ്പിക്കുന്നു. അതാണ് യോഗ പരിപൂർണ. ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ്. ശ്രീ മധ്വാചാര്യർ പറയുന്നു, യസ്യ സമ്യക് ഭഗവതി ജ്ഞാനം ഭക്തിസ്തദൈവ ച നിശിന്ദസ്തസ്യ മോക്ഷസ്യ സർവപാപ കൃതോ അഭിതു. പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാന്റെ വ്യവസ്ഥാപിത പദവി മനസ്സിലാക്കുന്നതിന് വേണ്ടി ഈ ജീവിതകാലത്ത് ഗൗരവമായി ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന ഒരുവന് ഭൗതിക ബന്ധനത്തിൽ നിന്നും മോചനം ഉറപ്പാണ്. അവൻ മുമ്പ് പാപകർമ്മങ്ങൾക്ക് അടിമപ്പെട്ടവനായിരുന്നെങ്കിൽ പോലും ഭഗവത്ഗീതയിലും ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അഭിച്ഛേത് സുരദുരാചാരോ ഭജതാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹിസ. ഒരുവൻ ഏറ്റവും ഹീനമായ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഭക്തിയുത സേവനത്തിൽ മുഴുകുന്ന പക്ഷം അവൻ സാധുവായി പരിഗണിക്കപ്പെടണം. എന്തുകൊണ്ടെന്നാൽ അവൻ അവന്റെ വിശ്വാസത്തിൽ ദൃഢമായി നിലകൊള്ളുന്നു. ഭഗവത്ഗീത 9. കൃഷ്ണന്റെ രൂപം, ലീലകൾ, കർമ്മങ്ങൾ, യോഗ്യതകൾ എന്നിവകളുടെ വിചാരങ്ങൾ പൂർണ്ണമായി മുഴുകുക എന്നതായിരിക്കണം ജീവിതത്തിന്റെ ഏകലക്ഷ്യം. ഒരുവന് ദിവസം 24 മണിക്കൂറും ഇങ്ങനെ കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുവാൻ കഴിഞ്ഞാൽ അവൻ മുക്തനായി സ്വരൂപേണ വ്യവസ്ഥിതി. ഭൗതികവാദികൾ സദാ ഭൗതിക വിചാരങ്ങളിലും കർമ്മങ്ങളിലും മുഴുകിക്കഴിയുമ്പോൾ ഭക്തന്മാർ സദാ കൃഷ്ണനെ കുറിച്ചും കൃഷ്ണന്റെ കർമ്മങ്ങളെ കുറിച്ചുമുള്ള വിചാരങ്ങളിൽ മുഴുകിക്കഴിയുന്നു. ആയതിനാൽ അവർ എല്ലായ്പ്പോഴും മോക്ഷത്തിന്റെ തലത്തിലാണ്. മരണസമയത്ത് ഒരുവൻ പൂർണ്ണമായും കൃഷ്ണന്റെ വിചാരങ്ങളിൽ മുഴുകണം. അപ്പോൾ അവൻ തീർച്ചയായും ഭഗവത് ധാമത്തിലേക്ക്, ഭഗവാനിലേക്ക് മടങ്ങിപ്പോകും. ഒരു സംശയമില്ല. 14ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യദൈഹികാമുഷ്മികാമലംബട സുദേഷു ദാരേഷു ധനേഷു ചിന്തയൻ ശങ്കേത വിദ്വാൻ
കുകളേവരാത്തിയാത് യസ്തസ്യ യത്നാശ്രമവേവ കേവലം യദേഹി കാമുഷ്കിക കാമലംബടഃ സുതേഷു ദാരേഷു ധനേഷു ചിന്തയൻ ശങ്കേത വിദ്വാൻ കുകളേവരാത്തിയാത് യസ്തസ്യ യത്നാശ്രമ ഏവ കേവലം. ഭൗതികവാദികൾ പൊതുവെ ഈ ജീവിതത്തിലെ ശാരീരിക സുഖങ്ങൾക്കും ആസക്തരും ഭാവി ജീവിതത്തിലും ശാരീരിക സുഖങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നവരാണ്. അതുമൂലം അവർ സദാ തങ്ങളുടെ ഭാര്യമാർ, സന്താനങ്ങൾ, സമ്പത്ത് മുതലായവയെ കുറിച്ചുള്ള വിചാരങ്ങൾ മുഴുകിയവരും മലമൂത്രാദികൾ നിറഞ്ഞ ശരീരങ്ങൾ ഉപേക്ഷിക്കുവാൻ ഭയപ്പെടുന്നവരുമാണ്. കൃഷ്ണാബോധത്തിൽ മുഴുകിയിട്ടുള്ള ഒരു വ്യക്തിയും ശരീരം ഉപേക്ഷിക്കുവാൻ ഭയപ്പെടുന്നുവെങ്കിൽ അവൻ ശാസ്ത്രങ്ങൾ അഭ്യസിക്കുവാൻ അധ്വാനം ചെയ്തതിന് എന്താണ് ഫലം? അത് വെറും സമയം പാഴാക്കലാകും. ഒരു ഭൗതികവാദി മരണസമയത്ത് അവന്റെ ഭാര്യയെയും സന്താനങ്ങളെയും കുറിച്ചാവും ചിന്തിക്കും. താനില്ലാത്ത അവരെങ്ങനെ ജീവിക്കും, അവരുടെ കാര്യങ്ങൾ ആരുന്നു എന്നിങ്ങനെയുള്ള വിചാരങ്ങളിൽ അവൻ തൽഫലമായി അവനൊരിക്കലും അവന്റെ ശരീരം ത്യജിക്കുവാൻ തയ്യാറാകുന്നില്ല. മറിച്ച് സമൂഹത്തെയും കുടുംബത്തെയും സുഹൃത്തുക്കളെയും മറ്റും സേവിക്കുവാൻ അവന്റെ ശരീരത്തിൽ ജീവിതം തുടരാൻ അവൻ ഇച്ഛിക്കുന്നു. അതുകൊണ്ട് നിഗൂഢ യോഗാനുഷ്ഠാനത്തിലൂടെ ഓരോ വ്യക്തിയും അവന്റെ ശാരീരിക ബന്ധങ്ങളോട് നിസ്സംഗത പാലിക്കാൻ പരിശീലിക്കും. ഒരുവൻ ഭക്തിയോഗവും വൈദിക സാഹിത്യങ്ങളും അഭ്യസിച്ചിട്ടും അവന്റെ എല്ലാ ദുരിതങ്ങൾക്കും കാരണമാകുന്ന ശരീരം ത്യജിക്കുവാൻ ഭയപ്പെടുന്ന വർഷം ആത്മീയ ജീവിതത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള അവന്റെ യത്നങ്ങൾ കൊണ്ട് എന്ത് പ്രയോജനം? ശാരീരികമായ പ്രതിപത്തികളിൽ നിന്നുള്ള മോചനം നേടലാണ് യോഗാനുഷ്ഠാനത്തിന്റെ വിജയരഹസ്യം. ചില നരോത്തമദാസ് ഠാക്കൂർ പറയുന്നു, ദേഹസ്മൃതി നാഹിയാര സംസാര ബന്ധന കഹാൻ താരഹ. പരിശീലനത്തിലൂടെ ശാരീരിക ആവശ്യങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും മുക്തനാകുന്ന ഒരാൾ പിന്നീട് ഒരിക്കലും ബദ്ധജീവിതത്തിലായിരിക്കില്ല. അത്തരം ഒരു വ്യക്തി എല്ലാ ബന്ധനങ്ങളിൽ നിന്നും വിമുക്തനായിരിക്കും. കൃഷ്ണാബോധത്തിലുള്ള ഒരു വ്യക്തി അവന്റെ ഭക്തിപരമായ കർത്തവ്യങ്ങൾ നിർബന്ധമായും ഭൗതികാസക്തി കൂടാതെ നിർവഹിക്കണം. അപ്പോൾ അവന്റെ മോചനം ഉറപ്പാക്കും. പ്രഭുപാദ് കീ ജയ്. 15ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തന്ന പ്രഭുത്വം കുക്കളേവരാർപ്പിതം തന്മായയാഹം മമതാ മദോഷജാ. വിന്ദ്യാമയേനാശു വയം സുദുർവിദാം വിദേഹി യോഗം ത്വയിന സ്വഭാവമിതി. തന്ന പ്രഭുത്വം കുക്കളേവരാർപ്പിതം തന്മായയാഹം മമതാ മദോഷജാ. വിന്ദ്യാമയേനാശു വയം സുദുർവിദാം വിദേഹി യോഗം ത്വയിന സ്വഭാവമിതി. ആകയാൽ അല്ലയോ ഭഗവാനെ, അതീന്ദ്രിയനായവനെ, അശാന്തമായ ഞങ്ങളുടെ മനസ്സുകളെ നിയന്ത്രിച്ച് അങ്ങയിൽ ഉറപ്പിക്കുവാൻ ഉതകുന്ന ഭക്തിയോഗം നിർവഹിക്കുവാനുള്ള ശക്തി നൽകി ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെല്ലാം അങ്ങയുടെ മായാശക്തിയാൽ ബാധിക്കപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഞങ്ങൾ മലവും മൂത്രവും നിറഞ്ഞ ഞങ്ങളുടെ ശരീരത്തോടും ശരീരവുമായി ബന്ധപ്പെട്ട എന്തിനോടും ആസക്തിയുള്ളവരായിരിക്കും. ആ ആസക്തി ഒഴിവാക്കാൻ അങ്ങേക്ക് വേണ്ടിയുള്ള ഭക്തി നിർഭരമായ സേവനമല്ലാതെ മറ്റൊന്നുമില്ല. അതിനാൽ ഞങ്ങളുടെ മേൽ ആ അനുഗ്രഹം ചൊരിയാൻ കനിവുണ്ടാകണമേ. ഭഗവാൻ ഭഗവത്ഗീതയിൽ ഉപദേശിക്കുന്നു, മന്മനാഭവ മദ്ഭക്തോ മധ്യാചിമാ നമസ്കുരു. എല്ലായ്പ്പോഴും കൃഷ്ണനെ കുറിച്ചുള്ള വിചാരങ്ങളിൽ മുഴുകുന്നതും കൃഷ്ണന് വേണ്ടി ഭക്തിത സേവനങ്ങൾ വ്യാപൃതമാകുന്നതും കൃഷ്ണനെ ആരാധിക്കുന്നതും കൃഷ്ണന് നമസ്കാരങ്ങൾ അർപ്പിക്കുന്നതും ഉൾപ്പെടെയുള്ളതാണ് പരിപൂർണമായ യോഗ സമ്പ്രദായം. ഈ യോഗ സമ്പ്രദായം
അനുഷ്ഠിക്കാത്ത പക്ഷം മലമൂത്രാദികൾ നിറഞ്ഞ ഈ ശരീരത്തോടുള്ള നമ്മുടെ മായികമായ ആസക്തി ഉപേക്ഷിക്കുവാൻ നമുക്കാവില്ല. ശരീരത്തോടും ശരീരവുമായി ബന്ധപ്പെട്ട എല്ലാത്തിനോടുമുള്ള ആസക്തി ഉപേക്ഷിച്ച് എല്ലാ ആസക്തികളും കൃഷ്ണനിലേക്ക് പരിണമിപ്പിക്കുന്നതാണ് യോഗത്തിന്റെ പരിപൂർണത. നാം ഭൗതിക ആസ്വാദനത്തോട് വളരെ ആസക്തിയുള്ളവരാണ്. പക്ഷെ അതേ ആസക്തി കൃഷ്ണനിലേക്ക് തിരിച്ചുവിടുമ്പോൾ നാം മോചനത്തിന്റെ തലത്തിലാകും. ഒരുവൻ യോഗ സമ്പ്രദായമാണ് പരിശീലിക്കേണ്ടത്, മറ്റൊന്നുമല്ല. പ്രഭുപാദ് 16ാമത്തെ ശ്ലോകം വലിയൊരു ശ്ലോകമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാരതേപ്യസ്മിൻ വർഷേ സരിച്ഛലേ സന്ധി ബഹവോ മലയോ മംഗളപ്രസ്ഥോ മൈനാകസ്ത്രികുടസൃഷഭക്കുടഃ കോലകഃ സഹ്യോ ദേവഗിരിർഋഷ്യമൂകഃ ശ്രീശൈലോ വെങ്കടോ മഹേന്ദ്രോ വാരിദോ വിദ്യഃ ശുക്തിമാനുർഷഗിരിഃ പാരിയാത്രോ ദ്രോണശ്ചിത്രികുടോ ഗോവർദ്ധനോ രൈവതഃ കകുപോ നീലോ ഗോമുഖ ഇന്ദ്രകീലഃ കാമഗിരിരിതി ശാന്യേ ച ശതസഹസ്രശാ ശൈലസ്തേഷാം നിദംബപ്രഭവാനതാനത്യസ്യ സന്ധ്യസാംഖ്യതഃ ഭാരതേ അപ്യസ്മിൻ വർഷേ സരിച്ഛലാ സന്ധി ബഹവോ മലയോ മംഗളപ്രസ്ഥോ മൈനാകസ്ത്രികുടഋഷഭഃ കുടകഃ കോലഃ സോഹ്യോദോ ദേവഗിരിഋഷ്യമൂകഃ ശ്രീശൈലോ വെങ്കടോ മഹേന്ദ്രോ വാരിദാരോ വിദ്യഃ ശുക്തിമാനുർഷഗിരിഃ പാരിയാത്രോ ദ്രോണശ്രികുടോ ഗോവർദ്ധനോ രൈവതകഃ കകുപോ നീലോ ഗോമുഖ ഇന്ദ്രകീലഃ കാമഗിരിരിതി ശാന്യേ ച ശതസഹസ്രശാ ശൈലേസ്തേഷാം നിദംബപ്രഭവാനതാനാത്യസ്യ സന്ധ്യസാംഖ്യതഃ. ഇളാവൃത വർഷത്തിലേതുപോലുള്ള ഭാരത ഭൂഖണ്ഡത്തിലും ധാരാളം നദികളും പർവ്വതങ്ങളും. ചില പർവ്വതങ്ങൾ മലയം, മംഗളപ്രസ്ഥം, മൈനാകം, ത്രികുടം, ഋഷഭം, കൂടകം, കൊല്ലകം, സഹ്യൻ, ദേവഗിരി, ഋഷ്യമുഖം, ശ്രീശൈലം, വെങ്കടം, മഹേന്ദ്രം, വാരിദാരം, വിദ്യം, ശുക്തിമാൻ, ഋഷഗിരി, പാരിയാത്ര, ദ്രോണം, ചിത്രകൂടം, ഗോവർദ്ധനം, രൈവതകം, കകുപം, നീല, ഗോമുഖ, ഗോകാമുഖ, ഇന്ദ്രനീലം, ഇന്ദ്രകീലം, കാമഗിരി എന്നീ നാമങ്ങളിൽ അറിയപ്പെടുന്ന ഇവയ്ക്കു പുറമെ ചെരുവുകളിൽ നിന്നും ചെറുതും വലുതുമായ നിരവധി നദികൾ ഒഴുകുന്ന ധാരാളം മലകളുണ്ട്. നേരത്തെ ഇളാവൃത വർഷത്തിലുള്ള വിവിധ പർവ്വതങ്ങളെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതുപോലെ ഇവിടെ ഭാരത വർഷത്തിലുള്ള പല പേരുകളുള്ള പർവ്വതങ്ങളെ കുറിച്ചിട്ടും നദികളെ കുറിച്ചൊക്കെ വിശദീകരിക്കും. 17-18 ശ്ലോകങ്ങളിൽ നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതസാമോപോ ഭാരത്യാ പ്രജാനാമാഭിരേവ നന്ദീനാമാത്മനാ ശോഭസ്പൃശന്തി ചന്ദ്രവസാ താമ്രപർണി അവഡോദാ കൃതമാലാ വൈഹായസി കാവേരി വേണി പയസ്സിനി ശർക്കരാവർത്ത തുംഗഭദ്രാ കൃഷ്ണ വേണ്യാ ഭീമരതി ഗോദാവരി നിർവിദ്യാ പയോഷ്ണീ താപി ദേവാസുരസാ നർമ്മദാ ചാർമണ്ണുതി സിന്ധുരന്ധ്രോണശ്ച നദോ മഹാനദീ വേദസ്മൃതിർ ഋഷികുല്യ ത്രിസാമാ കൗശകീ മന്ദാകിനി യമുനാ സരസ്വതി ദൃഷദ്വതി ഗോമതി സരയൂ രോദസ്വതി സപ്തവതി സുഷോമാ ശതദൃശ്ചന്ദ്രഭാഗാ മരുദ്രുദ്യാ വിസ്തസ്താ അസിഗ്നി വിശ്വേദി മഹാനദ്യഃ. ഏതസാമപോ ഭാരത്
നിത്യാ പ്രജാനാമഭിരേവ പുനന്ദീനാമാത്മനാ ചോപസ്പൃശന്തി ചന്ദ്രവസാ താമ്രപർണി അവഡോദാ കൃതമാല വൈഹായസി കാവേരി വേണി പയസ്വിനി ശർക്കരാവർത്താ തുംഗഭദ്രാ കൃഷ്ണ വേണ്യാ ഭീമരതി ഗോദാവരി നിർവിന്ധ്യാ പയോഷ്ണീ ദാവി ദേവാസുരസാ നർമ്മദാ ചർമ്മണ്യതി സിന്ധുരന്ദാ ദ്രോണശ നദോ മഹാനദി വേദസ്മൃതി ഋഷികുല്യ ത്രിസാമാ കൗശകി മന്ദാകിനി യമുനാ സരസ്വതി ഋഷദ്ദി ഗോമതി സരയൂ രോദസ്വതി സപ്തവതി സുഷോമാ ശതദൃശ്ചന്ദ്രഭാഗാ മരുദ്യദ്ദാ വിദസ്താ അസിഗ്നി വിശ്വേദി മഹാനദ്യഃ. നദികളിൽ രണ്ടെണ്ണം ബ്രഹ്മപുത്രിയും ഷോണയും മുഖ്യ നദികൾ എന്ന് വിളിക്കപ്പെടുന്നു. പ്രധാനപ്പെട്ട മറ്റു നദികൾ താഴെ പറയുന്നവയാണ്: ചന്ദ്രവശ, താമ്രപർണി, അവഡോദ, കൃതമാല, വൈഹായസി, കാവേരി, വേണി, പയസ്സിനി, ശർക്കരാവർത്ത, തുംഗഭദ്ര, കൃഷ്ണവേണ്യ, ഭീമരതി, ഗോദാവരി, നിർവിന്ധ്യ, പയോഷ്ണി, താപി, രേവ, സുരസ, നർമ്മദ, ചർമ്മണ്വതി, മഹാനദി, വേദസ്മൃതി, ഋഷികുല്യ, ത്രിസമ, കൗശികി, യമുന, സരസ്വതി, ഋഷദ്വതി, ഗോമതി, സരയു, രോദസ്വതി, സപ്തവതി, സുഷോമ, ശതദ്രു, ചന്ദ്രഭാഗ, മരുദ്രുത, വിദസ്ത, അസിഗ്നി, വിശ്വ. ഈ നദികളെ സദാ സ്മരിക്കുന്നത് മൂലം ഭാരതവർഷവാസികൾ പവിത്രരാണ്. ചിലപ്പോൾ അവർ ഈ നദികളുടെ നാമങ്ങൾ മന്ത്രങ്ങളായി ഉരുവിടുന്നു. ചിലപ്പോൾ ഈ നദികളെ സ്പർശിക്കുന്നതിനും അവയിൽ സ്നാനം ചെയ്യുന്നതിനും അവയിലേക്ക് പോകുന്നു. അപ്രകാരം ഭാരതവർഷവാസികൾ പരിശുദ്ധരായിത്തീരും. ഈ നദികളെല്ലാം അതീന്ദ്രിയങ്ങളാണ്. അതിനാൽ ഒരാൾക്ക് അവയെ സ്മരിക്കുന്നതിലൂടെയും സ്പർശിക്കുന്നതിലൂടെയും അവയിൽ സ്നാനം ചെയ്യുന്നതിലൂടെയും പരിശുദ്ധനായിത്തീരാം. ഈ ആചാരം നിന്നാണ്. ഈ നദികളൊക്കെ അതീന്ദ്രിയങ്ങളായിട്ടുള്ളതാണ്. ഇതിനെ സ്മരിക്കുക, ഇതിന്റെ നാമം ഓർത്താൽ തന്നെ പരിശുദ്ധമാകും. നാരായണ നമസ്കൃത്യ നരം ശൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമധുരേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ നമഃ. പ്രഭുപാദ ഇവിടെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മള് രാമചന്ദ്ര ഭഗവാനെയും ഹനുമാനും മറ്റുള്ള ഭക്തന്മാരും സേവനങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ചിട്ടും പ്രാർത്ഥനകൾ അർപ്പിക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു. ആ ഭഗവാൻ ചെറിയ സേവനങ്ങൾ പോലും സ്വീകരിക്കുന്നതും കാരുണ്യം കാണിക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ. പിന്നീട് 9ാമത്തെ ശ്ലോകത്തിൽ ഭഗവാന്റെ നരനാരായണ രൂപത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഭാരതവർഷത്തില് ബദ്രികാശ്രമത്തില്
നരനാരായണന്മാരായിട്ട് ഭഗവാൻ അവതരിക്കുകയുണ്ടായി. നാരായണൻ സാക്ഷാൽ ഭഗവാൻ വിഷ്ണു തന്നെ നാരായണനായിട്ടും നരനായിട്ട് നരന്റെ അവതാരമായിട്ട് അർജുനനുമാണ് അവതരിച്ചത്. ഓ ഇന്നും അവര് അവിടെ ബദ്രികാശ്രമത്തില് തപസ് ചെയ്യുന്നു, ലോക നന്മയ്ക്കായിട്ട് തപസ് ചെയ്യുന്നു എന്ന് പറയും. ഉത്തരബദ്രിയിൽ ഇന്നും നരനാരായണന്മാർ തപസ് ചെയ്യും. ആരാണ്? സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് നാരായണനായിട്ടുള്ളത്, നരനായിട്ട് അർജുനൻ. അപ്പൊ അത് രണ്ട് പർവ്വതങ്ങളായിട്ട് കാണപ്പെടുന്നു. നരപർവ്വതം എന്നും നാരായണ പർവ്വതമായിട്ടും ഇന്നും കാണാൻ സാധിക്കുമെന്ന്. അപ്പൊ ഇവരൊക്കെ ഇപ്പോഴും അവിടെ ഉണ്ട്. അതുപോലെ തന്നെ വ്യാസദേവൻ ഇപ്പോഴും അവിടെ ബദ്രികാശ്രമത്തിൽ അവിടെ ഉണ്ട്. മധ്വാചാര്യൻ 700-800 വർഷങ്ങൾ അത്രേ ആയിട്ടുണ്ടാവുള്ളൂ. മധ്വാചാര്യര് അവിടെ വ്യാസദേവനെ കണ്ടുമുട്ടുകയും വ്യാസദേവനിൽ നിന്നും എല്ലാ ജ്ഞാനവും സ്വീകരിക്കും. മധ്വാചാര്യരെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞു, വായുദേവന്റെ തന്നെ അവതാരമാണ് മധ്വാചാര്യൻ. ആ മധ്വാചാര്യര് നേരിട്ട് വ്യാസദേവനെ കാണുമ്പോൾ വ്യാസദേവനിൽ നിന്നും എല്ലാ ജ്ഞാനവും സ്വീകരിക്കുകയൊക്കെ ഉണ്ട്. അപ്പോ എങ്ങനെ ഭഗവാന്റെ ഭക്തിത സേവനങ്ങളെ അനുഷ്ഠിക്കണം എന്ന്, തപശ്ചര്യങ്ങൾ എങ്ങനെ അനുഷ്ഠിക്കണം എന്ന് ലോകത്തിന് കാണിച്ചു തരുവാനായിട്ടാണ് ഇങ്ങനെ ഒരു രൂപത്തില് ഭഗവാൻ അവതരിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ നേരത്തെ 1-ാം സ്കന്ധത്തിലെ 3-ാം അധ്യായത്തിലെ അവതാരങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കുകയുണ്ടായി. ഒന്ന് 3:9 ഓക്കെ അതെ. ഭാഗവതം 1:3-9 പറഞ്ഞു, ധർമ്മകലാസർഗേ നരനാരായണ ഋഷി ഭൂതാത്മോപശമയോ വേദ മകരോ ദുശ്ശരം തപഃ. 4-ാം അവതാരത്തിൽ ഭഗവാൻ ധർമ്മരാജാവിന്റെ ഇരട്ടപുത്രന്മാരെ നരനാരായണനുമായി അവതാരമെടുത്തു. അങ്ങനെ ഇന്ദ്രിയ നിയന്ത്രണത്തിനായി കഠിനവും അനുകരണാർഹവുമായ തപസ്സുകൾ അനുഷ്ഠിച്ചു. മാനവരുടെ ഏക കർത്തവ്യമായ അതീന്ദ്രിയ സാക്ഷാത്കാരം തപസ്യയെ സ്വമേധയെ അംഗീകരിക്കണമെന്ന് ഋഷഭരാജൻ അദ്ദേഹത്തിന്റെ പുത്രന്മാരോട് ഉപദേശിച്ചു. നമ്മെ അഭ്യസിപ്പിക്കുവാൻ ഉതകുന്ന രീതിയിൽ, മാതൃകാപരമായ രീതിയിലാണ് ഭഗവാൻ സ്വയം അപ്രകാരം പ്രവർത്തിച്ചത്. ഭഗവാൻ വിസ്മൃതാത്മാക്കളോട് അതീവ കരുണയുള്ളവനാണ്. ആകയാൽ ഭഗവാൻ സ്വയം അവതരിക്കുകയും ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ബദ്ധാത്മാക്കളെ ഭഗവത് ധാമത്തിലേക്ക് മടക്കി വിളിക്കുവാനായി അദ്ദേഹത്തിന്റെ സൽപുത്രന്മാരെ പ്രതിനിധികളായി അയക്കുകയും ചെയ്തു. ഈ അയോയുഗത്തിലെ പതിതാത്മാക്കളോടുള്ള വിശേഷ കാരുണ്യം പ്രകടമാക്കിക്കൊണ്ട് സമീപകാലത്ത് ശ്രീ ചൈതന്യ മഹാപ്രഭു അവതരിച്ചു. ഹിമാലയ പർവ്വതനിരകളെ ബദ്രീനാരായണനെ ഇപ്പോഴും ജനങ്ങൾ ആരാധിക്കും. അപ്പോ ബദ്രീനാഥിൽ അല്ലെ നരനാരായണന്മാരെ ആരാധിക്കും. ഇപ്പോഴും ആൾക്കാർ, ഭക്തന്മാരൊക്കെ അവിടെ പോവുകയും ഭഗവാന്റെ ദർശനം എടുക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. ഇവിടെ നരനാരായണ ഋഷിമാര് ഇവിടെ സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. അപ്പോഴും നേരത്തെ നമ്മൾ പറഞ്ഞു അല്ലെ, ചിലപ്പോഴൊക്കെ ഭഗവാന്റെ ഭക്തന്മാര് പോലും ഭഗവാനോ കുറിച്ച് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാതെ അഹങ്കാരത്താൽ പ്രവർത്തിക്കും.
ഇവിടെ നരനാരായണ ഋഷിമാര് അവതരിച്ചപ്പോഴും അവര് കഠിനമായിട്ടുള്ള തപശ്ചര്യകൾ അനുഷ്ഠിച്ചു. ഇത് കണ്ടിട്ട് ഇന്ദ്രൻ അവരുടെ തപസ് മുടക്കുവാനൊക്കെ ശ്രമിക്കുകയുണ്ടായി. സാധാരണ ആരെങ്കിലും തപസ് ചെയ്യുമ്പോൾ ഇന്ദ്രനെ ഭയമാകും, അല്ലെ? എന്റെ സ്ഥാനം നഷ്ടപ്പെട്ടു പോകും. അപ്പൊ ഇവിടെ നരനാരായണ ഋഷിമാരും ഇങ്ങനെ കഠിനമായിട്ടുള്ള തപസ്സുകൾ അനുഷ്ഠിച്ചപ്പോൾ ഇന്ദ്രന് ഭയമുണ്ടാകും. ഇന്ദ്രൻ ആ തപസ് മുടക്കുവാനായിട്ട് കാമദേവനോട് പറയുകയും കാമദേവനും അദ്ദേഹത്തിന്റെ പത്നിയൊക്കെ അവിടെ വരികയും അത് ആ തപസ്സിന് വിഘ്നം വരുത്തുവാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ അതൊന്നും നടന്നില്ല. പിന്നീട് ഒരു കൂട്ടം അപ്സരസുകളെ ഇന്ദ്രൻ വീണ്ടും അയക്കുകയും ഇന്ദ്രൻ അയച്ചു. മേനകയും രംഭയും മറ്റുള്ള അനേകം സുന്ദരികളായിട്ടുള്ള അപ്സരസുകളൊക്കെ അവിടേക്ക് അയക്കും. അവര് പാട്ടുകൾ പാടി, നൃത്തങ്ങൾ വെച്ചു, കാൽശിലങ്കുകളും മറ്റുമൊക്കെ ശബ്ദിച്ചു, വളകളൊക്കെ ശബ്ദിച്ചു. ഒരു തരത്തിലും നരനാരായണന്മാരുടെ തപസ്സുകളിൽ നിന്നും ഉണർത്തുവാനായിട്ട് സാധിച്ചില്ല. ഇപ്പൊ നേരത്തെ വിശ്വാമിത്ര മഹർഷിയുടെ അടുത്തൊക്കെ പോയിട്ട്, അല്ലെ, മേനക പോയി അവിടെ പാദസരങ്ങളുടെ ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കി നൃത്തമൊക്കെ വെച്ചിട്ട് വിശ്വാമിത്രന്റെ തപസ് മുടക്കും, അല്ലെ? പിന്നീട് വിശ്വാമിത്രൻ അതിൽ തപസ്സിൽ നിന്ന് വ്യതിചലിക്കുകയും പിന്നീട് ഗൃഹസ്ഥനായിട്ട് തുടരുകയും, അല്ലെ, മേനകയെ വിവാഹം കഴിക്കുകയും 50ഓളം വർഷങ്ങൾ അവളുടെ കൂടെ ചെലവഴിക്കും. അതിലൊരു കുട്ടി ഉണ്ടാവും, ശകുന്തള, അല്ലെ? ഇതിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ നേരത്തെ മനസ്സിലാക്കി. അപ്പൊ അതുപോലെ ഇന്ദ്രൻ വിചാരിച്ചു, ഇവിടെ നരനാരായണ ഋഷിമാരും അവര് ഇത്ര വലുതായാലും എന്താണ്, എന്റെ അപ്സരസുകളൊക്കെ അയച്ചു കഴിഞ്ഞാൽ അവരുടെ തപസ് മുടക്കാമെന്ന് വിചാരിച്ചിട്ട് അയക്കുകയുണ്ടായി. എന്നാൽ അതുകൊണ്ടൊന്നും അവരുടെ തപസ് മുടക്കുവാനായിട്ട് സാധിച്ചില്ല. അവസാനം ഇത് വേറെ ആരുമല്ല, ഇന്ദ്ര, സാക്ഷാൽ ഭഗവാൻ തന്നെയാണെന്ന് കാണിച്ചു കൊടുക്കുവാൻ വേണ്ടിയിട്ട് നാരായണ ഋഷി അദ്ദേഹത്തിന്റെ കാൽത്തുടയിൽ ഒന്ന് സ്പർശിക്കുകയും അവിടെ നിന്നും ഉർവശി എന്നുള്ള ഒരു അപ്സരസ് വരികയും ചെയ്തു. ഊരു എന്ന് പറയുന്നത് തുടയ്ക്കാണ്, തുടയിൽ നിന്നും ഉത്ഭവിച്ചിട്ടുള്ളത്. അപ്പോ ആ തുടയിൽ നിന്നൊരു അപ്സരസിനെ സൃഷ്ടിച്ചിട്ട് ആ മറ്റുള്ള അപ്സരസുകളുടെ കൂടെ അവളോടും ഇന്ദ്രന്റെ അടുത്തേക്ക് പോകാനായിട്ട്. അവിടെ ഇന്ദ്രൻ അയച്ചിട്ടുള്ള എല്ലാ അപ്സരസുകളെക്കാളും വളരെ സുന്ദരിയായിട്ടുള്ള ഒരു അപ്സരസിനെ ഭഗവാൻ തന്നെ സൃഷ്ടിച്ചിട്ട് ഇന്ദ്രന് കൊടുക്കുകയുണ്ടായി. നിന്റെ സ്വർഗത്തിലുള്ളതെന്നല്ല യഥാർത്ഥ സുന്ദരിമാർ, ഇതാ നിനക്ക് വേണമെങ്കിൽ ഇതാ ഒരു സുന്ദരിയെ ഞാൻ നൽകാം എന്ന് പറഞ്ഞിട്ട് നൽകിയിട്ടുണ്ടായി. ഇത് വേറെ ആരുമല്ല, ഭഗവാൻ തന്നെയാണ് എല്ലാറ്റിന്റെയും നേതാവായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് ഇവിടെ നാരായണ ഋഷി നരനാരായണന്മാരായിട്ട് ഇവിടെ തപസ് ചെയ്യുന്നതെന്ന് ഇന്ദ്രനെ പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് അയക്കുകയുണ്ടായി. അങ്ങനെ നരനാരായണന്മാരുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം ലീലകൾ പറയുന്നു. പിന്നെ സഹസ്ര കവചൻ എന്നുള്ള 1000 കവചങ്ങൾ നേടി അഹങ്കരിച്ചുകൊണ്ട് എല്ലാവരെയും ദ്രോഹിച്ചിരുന്ന ആ സഹസ്ര കവചനും നരനാരായണ ഋഷിമാരെ ആക്രമിക്കുവാനായിട്ട് വരികയും അവന്റെ ഓരോ കവചങ്ങളായിട്ട് എല്ലാം ഇല്ലാതാക്കുകയും ചെയ്തു. 1000 കവചങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ അഹങ്കരിച്ചുകൊണ്ട് സാക്ഷാൽ ഭഗവാൻ തന്നെ ആയിരുന്ന നരനാരായണന്മാരോട് ഏറ്റുമുട്ടുകയുണ്ടായി. അവസാനം അവന്റെ 999 കവചങ്ങളും ഇല്ലാതായി. ഇനി ഒരു കവചം അതുകൂടി പൊട്ടിച്ചു കഴിഞ്ഞാൽ അവൻ ഉടനെ അവൻ അവിടെ നിന്ന് രക്ഷപ്പെട്ട് സൂര്യദേവനെ ശരണം പ്രാപിക്കുകയുണ്ടായിരുന്നു. പിന്നീടാണ് നമ്മൾ സൂര്യന്റെ പുത്രനായിട്ട് അടുത്ത ജന്മത്തില് സൂര്യദേവന്റെ പുത്രനായിട്ട് കർണനായിട്ട് അവതരിക്കും, അല്ലെ? ആ ഒരു ജന്മത്തില് അർജുനനെ സഹായിക്കുവാനായിട്ട്, അല്ലെ, ഇന്ദ്രൻ തന്നെ വന്നിട്ട് അവന്റെ കവചകുണ്ടലങ്ങള് വിഷയായിട്ട് ചോദിച്ചു വാങ്ങുകയും, അല്ലെ, പിന്നീട് അവനെ വധിക്കുകയും ചെയ്യും. പലരും കർണനെ ന്യായീകരിക്കാറ്. കർണൻ എന്തുമാത്രം നല്ല ആളാണ്. കർണന്റെ പൂർവ്വജന്മത്തെ കുറിച്ച്, കർണൻ എന്തായിരുന്നു? ഭഗവാനോട് ശത്രുത പുലർത്തി, അർജുനനോട് ശത്രു പുലർത്തി ഉണ്ടായിരുന്ന
ആ സഹസ്രകവചനായിരുന്നു. അവൻ അവിടെ നിന്ന് ഭഗവാന്റെ അടുത്ത് രക്ഷപ്പെട്ടിട്ട് പോയിട്ടുള്ളതാ. എന്നാൽ അടുത്ത ജന്മം അർജുനന്റെ കൈകൊണ്ട് തന്നെ വധിക്കപ്പെട്ടു. അപ്പോ അവരെ ഈ ലോക നന്മയ്ക്കായിട്ട് തപശ്ശരികൾ അനുഷ്ഠിക്കുന്ന ഭഗവാൻ തന്നെയാണ്. അതുപോലെ തന്നെ അർജുനൻ എന്ന് പറയുന്നത് ഭഗവാന്റെ നിത്യലീലയിലുള്ള മഞ്ജരിയാണ്. അല്ലെ, നമ്മൾ നേരത്തെ പഠിക്കേണ്ട വിശാഖ സഖിയാണ്. ആധ്യാത്മിക ലോകത്തിൽ ഭഗവാന്റെ കൂടെ ഭഗവാന്റെ നിത്യലീലയുള്ളതാണ്. അപ്പൊ ഇവിടെ ലീലകൾ ചെയ്യാനായിട്ട് അർജുനനായിട്ട് വന്നിട്ടുണ്ട്. അതേ അർജുനനും ഭഗവാനും ഇവിടെ നരനാരായണന്മാരായിട്ട് ലോക നന്മയ്ക്കായിട്ട് തപശ്ശരികൾ അനുഷ്ഠിക്കുന്നു. ഇന്നും ബദ്രിനാഥിൽ അവിടെ ബദ്രികാശ്രമത്തിൽ തപശ്ശരികൾ ചെയ്തു. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് അവരെ സ്തുതിച്ചുകൊണ്ട് നാരദ മുനിയും മറ്റുള്ള ഭക്തന്മാരൊക്കെ പ്രാർത്ഥനകൾ അർപ്പിക്കുന്നതാണ് ഈ ഒരു ശ്ലോകങ്ങളിലൂടെ നമ്മൾ കാണുന്നത്. ആത്മസാക്ഷാത്കാരം നേടുന്നെങ്കിൽ എങ്ങനെയെന്ന് ലോകത്തെ ഉപദേശിക്കുവാൻ പരമദിവാത പുരുഷനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ നരനാരായണ അവതാരത്തിൽ തപസ്സനുഷ്ഠിച്ച് ബദരികാശ്രമത്തിലെ നരനാരായണ ക്ഷേത്രം ഇന്ത്യയിലെ ജനങ്ങൾ വെറുതെ ഭൗതിക കർമ്മങ്ങളും മോഹാഭോഗങ്ങളും മുഴുകിക്കഴിയുന്ന ഒരുവനെ ആത്മസാക്ഷാത്കാരം നേടാനാവില്ല. ആത്മസാക്ഷാത്കാരം നേടണം എന്ന കാര്യത്തിലും കടനിഷ്ഠകളിലും അവന് ഗൗരവം ഉണ്ടാകണം. ദൗർഭാഗ്യത്തിന് കലിയുടെ യുഗത്തിലെ ജനങ്ങൾക്ക് കഠിനനിഷ്ഠ എന്ന വാക്കിന്റെ അർത്ഥമേ അറിയില്ല. ഈ സാഹചര്യത്തിൽ പതിതാത്മാക്കളെ ചേതോദർപ്പണം, ഹൃദയത്തിന്റെ അഗാധത മൂലമുള്ള സംശുദ്ധീകരണം എന്ന് സാങ്കേതികമായി വിളിക്കപ്പെടുന്ന ആത്മസാക്ഷാത്കാരത്തിന്റെ അനായാസ സമ്പ്രദായം നൽകി ശ്രീ ചൈതന്യ മഹാപ്രഭു അവതാരം ചെയ്തു. ഇപ്പൊ കഠിനമായിട്ടുള്ള തപശ്ശരികൾ അനുഷ്ഠിക്കുവാനൊന്നും ഈ കലിയുടെ യുഗത്തിലുള്ളവർക്ക് സാധിക്കില്ല. അല്ലെ, ശ്രീമത്മാ എന്ന് പറയുന്നു പ്രായേണ അല്പായുസ സഭ്യ കലാസ്മി മന്ദഭാഗം. അല്പായുസുകളാണ്, ബുദ്ധി കുറഞ്ഞിട്ടുള്ളവരാണ്, ദൗർഭാഗ്യവാന്മാരാണ്, മറ്റുള്ളവരാൽ വഴിതെറ്റിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കഠിനമായിട്ടുള്ള തപശ്ശരികളൊക്കെ ചെയ്യുക സാധ്യമല്ല. അല്ലെ, അപ്പൊ അതുകൊണ്ട് എന്താണ് ചൈതന്യ മഹാപ്രഭു പ്രത്യേക കാരുണ്യമായിട്ട് ഇത് നാമം ഭഗവാന്റെ തിരുനാമം ജപിച്ചാൽ തന്നെ എല്ലാ കാരുണ്യവും ലഭിക്കും. പത്താമത്തെ ശ്ലോകം, നാരദ പഞ്ചരാത്രം എന്ന തന്റെ സ്വന്തം ഗ്രന്ഥത്തിൽ നാരദ മഹാമുനി ജ്ഞാനത്തിലൂടെ നിഗൂഢ യോഗ നിർവഹണത്തിലും ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം ഭക്തി എങ്ങനെ നേടാമെന്ന് വളരെ വിശദമായി വിവരിക്കുന്നു. ഭഗവാന്റെ പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ മഹത്വങ്ങളും അദ്ദേഹം വിവരിക്കും. നാരദ മഹാമുനി അതീന്ദ്രിയ സാഹിത്യത്തിലെ പ്രമാണങ്ങൾ വർണ്ണാശ്രമധർമ്മം കർശനമായി പിന്തുടർന്ന ഭാരതവർഷത്തിലെ ജനങ്ങളെ ഭഗവാന്റെ ഭക്തി സേവനം എങ്ങനെ നേടാമെന്ന് പഠിപ്പിക്കുന്നതിന് വേണ്ടി സാവർണിമനുവിനെ ഉപദേശിച്ചു കൊടുത്ത അപ്രകാരം നാരദ മഹാമുനി ഭാരതവർഷവാസികൾക്കൊപ്പം സദാ നരനാരായണ ആരാധനയിൽ മുഴുകി അദ്ദേഹം താഴെ പറയും പോലെ എത്തിച്ചു. നാരദ പഞ്ചരാത്രം, നാരദമുനി ഭക്തിയെ കുറിച്ചിട്ട് ധാരാളമായിട്ട് വിശദീകരിച്ചു. അല്ലെ, നാരദ ഭക്തി സൂക്തം എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ ഗ്രന്ഥങ്ങളൊക്കെ ഭക്തി സേവനങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മള് തുടർന്ന പൂജാവിധികളൊക്കെ പഞ്ചരാത്ര വിധി, നാരദ പഞ്ചരാത്രത്തിൽ പറഞ്ഞ പഞ്ചരാത്രിക വിധി, ഭാഗവത വിധി, അല്ലെ, രണ്ടു വിധികളും നിർവഹിക്കുന്നതിനെ കുറിച്ചിട്ട് ഇത് പറയുന്നുണ്ട്. ഇവിടെ പ്രഭുപാദർ പറയുന്നു, ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു, ഭാരത ഭൂമിയിലെ മനുഷ്യ ജന്മയാര ജന്മസാർത്ഥകരി പരോപകാരം. ഈ ഭാരതവർഷത്തിൽ, അല്ലെ, ഭാരതവർഷത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ഭാരതവർഷത്തിൽ ജീവിച്ചിട്ടുള്ളവരൊക്കെ കൃഷ്ണാബോധം സ്വീകരിക്കുകയും അവരുടെ ഈ മനുഷ്യ ജന്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം നേടുകയും മറ്റുള്ളവരെയും കൃഷ്ണാബോധവാന്മാരാക്കാനായിട്ടും ശ്രീ ചൈതന്യ മഹാപ്രഭു ജന്മസാർത്ഥകരി പരോപകാരം. നമ്മള് പല ഉപകാരങ്ങളും ചെയ്യും. അല്ലെ, യഥാർത്ഥ പരോപകാരം എന്ന് പറയുന്നത് കൃഷ്ണാബോധം മറ്റുള്ളവർക്കും നൽകുക എന്നുള്ളതാണ്. പ്രഭാതലിന്റെ ഭാവാർത്ഥം പറയുന്നു, നാല് വർണ്ണങ്ങളും 4 ആശ്രമങ്ങളുണ്ട്. അല്ലെ, ഇത് പിന്തുടരാത്ത വർഷം നമ്മുടെ ജീവിതത്തിൽ വിജയം പ്രാപിക്കുന്ന വർഷം. നിർഭാഗ്യവശാൽ കലിയുടെ സ്വാധീന നിമിത്തം ഇപ്പോൾ എല്ലാം നഷ്ടമായിരിക്കുന്നു. ഭാരതവർഷവാസികൾ ക്രമേണ തരം താഴ്ന്നു മ്ലേച്ഛരും യവനന്മാരുമായിക്കൊണ്ട്
അവർ എങ്ങനെ മറ്റുള്ളവരെ ഉപദേശിക്കും? അതിനാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു പ്രഖ്യാപിച്ചതുപോലെ ഈ കൃഷ്ണാബോധ പ്രസ്ഥാനം ആരംഭിച്ചത് ഭാരതവർഷത്തിലെ ജനങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ലോകത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഇനിയും സമയമുണ്ട്. ഭാരതവർഷത്തിലെ ജനങ്ങൾ ഈ കൃഷ്ണാബോധ പ്രസ്ഥാനത്തെ ഗൗരവപൂർവ്വം സ്വീകരിക്കുന്ന പക്ഷം നരകീയ അവസ്ഥയിലേക്കുള്ള പതനത്തിൽ നിന്നും സമസ്ത ലോകവും രക്ഷിക്കപ്പെടും. കൃഷ്ണാബോധ പ്രസ്ഥാനം പാഞ്ചരാത്രിക വിധിയും ഭാഗവത വിധിയും ഒരുപോലെ പിന്തുടർന്നാൽ ജനങ്ങൾക്ക് ഈ പ്രസ്ഥാനത്തെ പ്രയോജനപ്പെടുത്താനും അവരുടെ ജീവിതം വിജയകരമാക്കാനും കഴിയും. അതിൽ പറയുന്ന ഈ പ്രസ്ഥാനം എന്തിനാണ്? ഇവിടെ ഭാരതത്തിലുള്ള ജനങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ലോകത്തിന് തന്നെ കൃഷ്ണാബോധം നൽകാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഭാരതഭൂമിയിൽ ജനിച്ചിട്ടുള്ള ഓരോ മനുഷ്യരുടെയും കടമയാണ്. അതാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. ഓരോരാളുടെയും കർത്തവ്യമാണ് കൃഷ്ണാബോധവാനാവുക, കൃഷ്ണാബോധം സ്വീകരിക്കുക, മറ്റുള്ളവർക്കും കൃഷ്ണാബോധം നൽകുക എന്നുള്ളത് ഈ ഭാരതഭൂമിയിൽ ജനിച്ചിട്ടുള്ള ഓരോരാളുടെയും കർത്തവ്യമാണ്. അങ്ങനെയാണെങ്കിൽ എന്താണ് പറയുന്നത്? ലോകം മുഴുവൻ കൃഷ്ണാബോധം വ്യാപിപ്പിക്കുവാനും എല്ലാവരെയും നരകീയ അവസ്ഥകളിൽ നിന്നും രക്ഷിക്കുവാനായിട്ടും നമുക്ക് സാധിക്കുമെന്ന് പറയും. പ്രഭുപാദർ അത് തന്നെയാണ് ചെയ്തിട്ടുള്ളത് അല്ലെ. ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് തന്റെ 70ാമത്തെ വയസ്സിലും ചില പ്രഭുപാദർ വൃന്ദാവനം വിട്ടിട്ട് പോവുകയുണ്ടായി അല്ലെ. വൃന്ദാവനത്തിൽ അത്രയും പരിശുദ്ധമായിട്ടുള്ള സ്ഥലം, അവിടെ വെച്ച് ശരീരം ഉപേക്ഷിക്കാൻ വീണ്ടും തിരിച്ചു വരവില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ആരും ദാനം വിട്ടു പുറത്തേക്ക് പോകും. ചികിത്സയ്ക്ക് പോലും ആൾക്കാരോട് മധുരയിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാൻ അവര് പോവില്ല. വൃന്ദാവനത്തിന് പുറത്തു പോയിട്ട് ഞങ്ങൾ മരിച്ചു പോയാലോ എന്ന് അവർ എല്ലാ വിശുദ്ധ വ്യക്തിത്വങ്ങളും വെച്ച് അതിശ്രേഷ്ഠനായ പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ നരനാരായണൻ ഞാൻ എന്റെ ആദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നത്. അദ്ദേഹം ഏറ്റവും ആത്മനിയന്ത്രണമുള്ളവനും ഏറ്റവും ആത്മസാക്ഷാത്കാരം തിരിച്ചും മിഥ്യാങ്കാരമുക്തനായ അദ്ദേഹം ഭൗതിക സമ്പത്തുകളില്ലാത്ത വ്യക്തികളുടെ സമ്പത്താണ്. അദ്ദേഹം മനുഷ്യജീവികളിൽ ഏറ്റവും ശ്രേഷ്ഠരായ പരമഹംസരുടെ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരുടെയും ആധ്യാത്മികരുമാണ്. അദ്ദേഹത്തിന് പങ്കജപാദങ്ങൾ ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ. നാരദമുനി പറയുന്നു, ആ നരനാരായണന്മാർക്ക് എല്ലാ പ്രണാമങ്ങളും എല്ലാ ബഹുമാനങ്ങളും അർപ്പിക്കുന്നത്. എന്താണ്? എല്ലാവരുടെയും ഗുരുവാണ്. അതുപോലെ ഇതാണ് അകിഞ്ചന വിത്തായ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു അല്ലെ, നമോ അകിഞ്ചന വിത്തായ. ഭൗതികമായിട്ട് സമ്പത്തുകളൊന്നും ഇല്ലാത്തവരുടെ സ്വന്തമായിട്ടുള്ള സമ്പത്ത്, ധനം അല്ലെ. കൊലബേജ ശ്രീധരനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞില്ലേ ഭഗവാൻ പറയുന്നത്. അത്രയും സമ്പന്നനായിട്ടുള്ള വ്യക്തി ഭഗവാനെ സ്വന്തമാക്കി. ഇപ്പോ ഭഗവാന് ഈ ഒരു അവതാരത്തിലും മനുഷ്യരൂപത്തിലാണ് അവതരിച്ചിട്ടുള്ളത് അല്ലെ. നാരദമുനി പറയുന്നു, ഭഗവാന്റെ അതീന്ദ്രിയമായുള്ള ശരീരമാണ് എങ്കിലും വിഡ്ഢികളായിട്ടുള്ള വ്യക്തികൾ എന്താണ് നമ്മളെപ്പോലുള്ള ഒരു മനുഷ്യനാണെന്ന് കരുതിയിട്ട് അദ്ദേഹത്തെ അവഗണിക്കുന്നു. ഭഗവാൻ നേരത്തെയും പറഞ്ഞു അല്ലെ, നേരത്തെയുള്ള അവതാരത്തിനും പറഞ്ഞു ശ്രീരാമചന്ദ്ര ഭഗവാനായിട്ട് മനുഷ്യരൂപത്തിൽ അവതരിച്ചു. അപ്പൊ ഇവിടെയും സാധാരണ ജനങ്ങൾക്ക് എങ്ങനെ തപശ്ശരികൾ അനുഷ്ഠിക്കണം എന്ന് കാണിച്ചു കൊടുക്കുവാനായിട്ട് ഭഗവാൻ അവതരിക്കും. ഇപ്പൊ ഭഗവാൻ ഷഡൈശ്വര പൂർണ്ണനാണ് അല്ലെ. ഒന്നിനോടും തന്നെ അറ്റാച്ച്മെന്റ് ഇല്ല. അതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തിട്ടുള്ളതാണ് അല്ലെ. ഇവിടെ പറയുന്നത് നമ്മൾ എന്തെങ്കിലും ഭൗതിക വസ്തുക്കൾ കണ്ടാൽ അതില് ആകർഷകനാകുക, എന്നാൽ ഭഗവാൻ ഒന്നിനും ആകർഷകനാകുന്നില്ല അല്ലെ. ഭഗവാനാണ് സർവ്വ ആകർഷകൻ, കൃഷ്ണൻ സർവ്വ ആകർഷകൻ, എല്ലാവരും ആഗ്രഹിക്കും. മദന മോഹന മോഹിനി രാധാറാണി അല്ലെ. ആ രാധാറാണി പോലും ആഗ്രഹിക്കുന്നതാണ് ഭഗവാൻ. കാമദേവനെ നേരത്തെ അയച്ചു പറഞ്ഞത് കന്ദർപ്പ കോടി കമനീയ വിശേഷം. കോടിക്കണക്കിന് കാമദേവന്മാരുടെ ആ സൗന്ദര്യമാണ് ഭഗവാൻ. ഒരു കാമദേവൻ വന്നാലും ഇവിടെ നരനാരായണന്മാരൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ ആ കാമദേവൻ പോലും എന്താണ് ഭഗവാന്റെ സൗന്ദര്യം. ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമായാൽ അദ്ദേഹം ദർശനത്തിനും ദർശന വസ്തുക്കളും ദർശന പ്രക്രിയക്കും അതീതനാണ്. ഒരു വസ്തു സുന്ദരം എന്ന് കണ്ടാൽ നമ്മൾ തൽക്ഷണം അതിനാൽ ആകർഷിക്കും. സുന്ദരിയായ ഒരു സ്ത്രീയുടെ ദർശനം ഒരു പുരുഷനെയും സുന്ദരനായ ഒരു പുരുഷന്റെ ദർശനം സ്വാഭാവികമായ ഒരു സ്ത്രീയെയും ആകർഷിക്കും. എങ്ങനെ തന്നെയായാലും കൃഷ്ണൻ ഈ അപരാധങ്ങൾക്കെല്ലാം അതീന്ദ്രിയനാണ്. അദ്ദേഹം എല്ലാം കാണുന്നുണ്ടെങ്കിലും തെറ്റായ കാഴ്ച മൂലം ബാധിതനാകുന്നില്ല. അതിനാൽ അദ്ദേഹം എല്ലാറ്റിന്റെയും സാക്ഷിയും കാഴ്ചക്കാരനുമാണെങ്കിലും താൻ കാണുന്ന ഒന്നിന്റെയും
പ്രവൃത്തികളോട് മമത പുലർത്താതെ അദ്ദേഹം എല്ലാറ്റിൽ നിന്നും അകന്നു നിൽക്കുന്ന അദ്ദേഹം എല്ലായ്പ്പോഴും ഒന്നിനോടും ബന്ധപ്പെടാതെ വേറിട്ട് നിൽക്കുന്ന സാക്ഷി മാത്രം. പ്രഭാതരുടെ പറയുന്നത് എന്താണ്? ഭഗവാൻ നമ്മൾ എന്തെങ്കിലും ഒരു വസ്തുക്കൾ കണ്ടു കഴിഞ്ഞാല് അതില് ഒരിക്കലേ പ്രഭുപാദരെ സ്വീകരിക്കുവാനായിട്ട് ഭക്തന്മാരൊക്കെ എയർപോർട്ടിൽ പോയപ്പോഴേ അതിലൊരു പുതിയൊരു ഭക്തനും ഉണ്ടായിരുന്നു. അദ്ദേഹം പ്രഭുപാദരെ കണ്ടിട്ട് പോലും ആദ്യമായിട്ട് കാണാൻ. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ഫ്ലൈറ്റ് ഒക്കെ വന്നു കഴിഞ്ഞാല് അവര് ആദ്യം അവിടെ ഫ്ലൈറ്റിലുള്ള എയർ ഹോസ്റ്റസും മറ്റൊക്കെ ഇറങ്ങി. അപ്പൊ ഒരു എയർ ഹോസ്റ്റസ് ബാഗൊക്കെ തൂക്കിട്ട് ഇറങ്ങി പോകുന്നത് ആ പുതുതായിട്ട് വന്നിട്ടുള്ള ഭക്തൻ അവളെ തന്നെ നോക്കിക്കൊണ്ടേയിരിക്കലായിരുന്നു. അപ്പോഴാണ് പ്രഭുപാദർ അതിന്റെ പിന്നാലെ ഇറങ്ങി വരുന്നത്. അപ്പോ എല്ലാവരും പ്രഭുപാദരെ നോക്കുന്നുണ്ടായിരുന്നു. പ്രഭുപാദരെ നോക്കുമ്പോൾ ഒരു വ്യക്തി തിരിഞ്ഞ് ആ സ്ത്രീയെ തന്നെ നോക്കിക്കൊണ്ടേയിരിക്കും. പ്രഭുപാദർ ഒന്ന് ആ വ്യക്തിയുടെ അടുത്ത് പോയിട്ട്, വളരെ സുന്ദരിയാണല്ലേ, വളരെ സുന്ദരം അല്ലെ, വെരി ബ്യൂട്ടിഫുൾ. അപ്പൊ അവൻ എന്താ പറയേണ്ടതെന്ന് തിരിഞ്ഞില്ല. അപ്പോ അവനെങ്ങനെ എന്താ പറയാ തല കുനിച്ച് അവിടെ നിന്ന് അല്ലെ. പ്രഭുപാദർ ആരാണെന്ന് പോലും ആർക്കും അദ്ദേഹം വിചാരിച്ച് പ്രഭുപാദർ വരുമായിരിക്കും, ഇതൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് പോവാം അല്ലെ. എന്താ പറയാ പുതുക്കത്തില് കൃഷ്ണാബോധത്തിൽ അങ്ങനെ വരുമ്പോൾ ചിലപ്പോ പ്രഭുപാദർ പറഞ്ഞു എന്താ ശകാരിക്കുന്ന പോലെ ഒന്നല്ല, തമാശ പ്രഭുപാദർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വളരെ സുന്ദരമായിരിക്കുന്നു, വളരെ സുന്ദരിയല്ലേ. പ്രഭുപാദർ പറഞ്ഞു, ഒരു അംശം ഇത്ര സുന്ദരമാണെങ്കിൽ കൃഷ്ണൻ എത്രമാത്രം സുന്ദരനായിരിക്കും. ഭഗവാന്റെ ഒരു അംശം മാത്രമായിട്ടുള്ള ഈ ഒരു സ്ത്രീ ഇത്ര സുന്ദരിയാണെങ്കിൽ ഭഗവാൻ എത്രമാത്രം ആകർഷകനാണ്, എത്രമാത്രം സുന്ദരനായിരിക്കും അദ്ദേഹത്തിനോട് പറഞ്ഞു കൊടുത്തു. അപ്പോ അല്ലെ ഭഗവാൻ പറയുന്നു, ഏകാംശേന സ്ഥിതോ ജഗത്, തേജസ്സിന്റെ കണികയിലെ ഒരംശം കൊണ്ടാണ് ഞാൻ ഈ പ്രപഞ്ചം മുഴുവൻ സുന്ദരമാക്കിയിരിക്കുന്നത്. അപ്പോ നമ്മൾ എന്തെങ്കിലും ഭൗതികമായിട്ടുള്ള വസ്തുക്കളിൽ ആകർഷകനാകുന്നു അതിൽ കാണുമ്പോഴൊക്കെ, എന്നാൽ ഭഗവാൻ ഒന്നിനാലും ആകർഷനാകുന്നില്ല അല്ലെ. ഭഗവാൻ അതാണ്, ആ സമ്പത്തും സൗന്ദര്യം ഒക്കെ ഉണ്ട്, എന്നാലേ വൈരാഗ്യം, ഇതിനോടൊന്നും യാതൊരു അറ്റാച്ച്മെന്റും ഇല്ല. ഓക്കെ, ബാക്കി ഭാഗങ്ങളൊന്നും ബാക്കി ക്ലാസ് നോക്കാം. ग्रंथराय श्रीमद् भागवतम की जय, श्रील प्रभुपाद की जय, गुरुराज की जय, निताय गौर परमानंदे हरे कृष्ण। वंशकल्पतरुभ्यश्च कृपा सिन्धुभ्यो च पतितानां पावनेभ्यो वैष्णवेभ्यो नमः। अनंत गुरु वैष्णव जय, श्रील प्रभुपाद।